हलो यूट्यूब एल वीडियो स्वागत ना इन वीडियो और नमर सब्सक्रैबर चोच्चा षोलडर पोस्टर अगर फिस्सा षोलडर ईर वाव इन चुरी वाव एने फिस्सा चौदह सब्सक्रैबर चोच्चा आदमी तेज वीडियो वैगियल सोरी पर कुछ वेरे वीडियोस अलच तेरे कूड़ी आई वीडियो इत्र वैगे षोलडर पोस्टर एने फिस्या मुंबईटे अदा नाम अलग आक्चली इत तुंगो मूद दिवसको अगर मैं वर्ष मुंबे नाम मिस्टेक फल इनकट षोलडर पोस्टर अब फस्टेवे ना स्कूल पे पत् कोड़ बैग षोलडर इटना तोटा स्टार्ट अद्वे वर्कउटे फोकस अब टीनेज आवेदन मेन पुषपिलोट फोकस पुषपत्र कई कल स्रोक वेट पुषपात्र अगर पुषप ऐसी वर्कउटू നടു ബെൻഡ് ചെയ്തെടുക്കുന്ന ഏതൊരു വർക്കൗട്ടായാലും അതിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നതും ഈ ഒരു ഷോൾഡർ പോസ്ചർ ഇൻകറപ്ഷൻ ഉണ്ടാക്കും. അതുപോലെ തന്നെ പിന്നുണ്ടാകാനുള്ള മറ്റൊരു കാരണമാണ് കൂടുതൽ നേരം ഫോണിന് മുമ്പിലും കമ്പ്യൂട്ടറുള്ള മുമ്പിലും ഇരിക്കുന്നത്. കമ്പ്യൂട്ടർ മുമ്പിൽ ഇരിക്കുമ്പോൾ നമുക്ക് എങ്ങനെയായാലും അറിയാം നമ്മൾ ഈ ഒരു ലെവലിലായിരിക്കും എല്ലാവരും ഇരിക്കുന്നത്. ജസ്റ്റ് ഒരു കുനിയായിരിക്കും ഇരിക്കുന്നത്. അതാണ് തന്നെ ഫോൺ മെയിനായിട്ട് ഗെയിമിംഗ് ചെയ്യുമ്പോഴത്തേനും ഗെയിമിംഗ് ചെയ്യുമ്പോൾ എങ്ങനെ പോയാലും നമ്മൾ അത് പിന്നെ പറയാനില്ല അങ്ങനെ ഇരിക്കത്തുള്ളൂ. അപ്പോൾ ഈ കാരണങ്ങളൊക്കെയാണ് മെയിനായിട്ട് ഈ ഷോൾഡർ പോസ്ചർ ഇൻകറപ്ഷൻ ഉണ്ടാവാൻ റീസൺ ആവുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഫിക്സ് ചെയ്യാം? കുറച്ച് എക്സസൈസുകളിലൂടെ പ്രോപ്പറായിട്ട് ആ എക്സസൈസുകൾ ചെയ്യുന്നതിലൂടെ നമുക്ക് ഈ ഷോൾഡർ ഇൻകറപ്ഷൻ ഫിക്സ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ എക്സസൈസുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം. ഇപ്പോൾ നമ്മുടെ ഫസ്റ്റ് ആൻഡ് റിയലി എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു വർക്കൗട്ട് എന്ന് പറയുന്നത് ഇത് ചെയ്യാനായിട്ട് ആദ്യം നിങ്ങൾ കയ്യിൽ ഹോൾഡ് ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും എടുക്കുക. ഇത്രയും വലുതായിട്ടുള്ളതൊന്നും വേണ്ട, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നിങ്ങളുടെ ഫോണാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ. എന്തെങ്കിലും കാര്യങ്ങൾ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന എടുക്കുക, നിങ്ങളുടെ ഫോൺ എടുക്കുന്നതായിരിക്കും നല്ലത്. ദെൻ ഈ രീതിയിൽ കമന്റ് കിടക്കുക. ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം ഹെഡ് ഒരിക്കലും ഉയർത്തി ഇങ്ങനെ വയ്ക്കരുത്, ഹെഡ് ഷോൾഡറും. സെക്കൻഡ് ശ്രദ്ധിക്കേണ്ട കാര്യം നിങ്ങളുടെ ബെല്ലി, വയറ് താഴെ ചേർത്തല്ല വെക്കേണ്ടത്. മാക്സിമം അപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അപ്പ് ചെയ്ത് പിടിക്കുക. ബാക്ക് ഭാഗം, ഈ ഒരു സെൻറ്റർ ഭാഗം മാക്സിമം മുകളിലേക്ക് പുഷ് ചെയ്ത് പിടിക്കുക. ലൈക്ക് ദിസ്. നേരെ കിടന്ന ശേഷം ഈ ഭാഗം മാക്സിമം അപ്പ് ചെയ്യുക. ദെൻ നിങ്ങളുടെ കയ്യിലെ ഒബ്ജക്റ്റ് പാസ് ചെയ്യുക. സിമ്പിളാണ്, ഹാങ് ചെയ്ത് നടക്കുന്ന ഒരു ഹാങ്ങിങ് വർക്കൗട്ടാണ്. അപ്പോൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നോർമലി ഹാങ് ചെയ്ത് നടക്ക് ഒന്നല്ല, ഹാങ് ചെയ്ത് കിടക്കുക. ദെൻ ഈ ഒരു ബെൽറ്റ് വരുന്നത് മുകളിലേക്ക് നോക്കി ഇങ്ങനെയല്ല കിടക്കേണ്ടത്, മറിച്ച് ഷോൾഡർ ഭാഗം സെറ്റാക്കി കറക്റ്റ് സ്ട്രെയിറ്റ് ആക്കിയിട്ട് ഈ രീതിയിൽ നിൽക്കണം. കറക്റ്റ് ഹെഡ് ടു നിങ്ങളുടെ ഹിപ്പ് വരെ സ്ട്രെയിറ്റ് ആയിരിക്കണം. ഈ ഒരു ഭാഗം പക്ക സ്ട്രെയിറ്റ് ആയിട്ടേ ഇരിക്കാവൂ. ഒരിക്കലും ഈ രീതി ബെൻഡ് പോലെ കറക്റ്റ് സ്ട്രെയിറ്റ് ആയിരിക്കണം. ദെൻ ഹെഡ് സ്ട്രെയിറ്റ് ആക്കി വെച്ച് ഹാങ് ചെയ്ത് നടക്കുക. ഷോൾഡർ പോസ്റ്റർ ഇൻകറപ്ഷൻ ഫിക്സ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഷോൾഡർ പോസ്റ്റർ കറക്റ്റ് ചെയ്യാനായിട്ട് ഈ രണ്ട് വർക്കൗട്ടുകൾ നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യുക. അതുപോലെ തന്നെ മറ്റ് ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കാരണം വെച്ചാലും ബോഡി വെയ്റ്റിൻ്റെ 10-15% കൂടുതൽ ഭാരമുള്ള ബാക്ക് പാക്കുകൾ യൂസ് ചെയ്യാതിരിക്കുക. അതായത് നമ്മുടെ കൊച്ചുങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അവരുടെ ആകെ വെയ്റ്റ് 20 kg ആയിരിക്കും, എന്നാൽ അവരിടുന്ന ബാഗ് തന്നെ ഏകദേശം 15 kg ആണ്. അതായത് അവരുടെ ഏകദേശം 65-75% വെയിറ്റുള്ള സാധനമാണ്, അവരുടെ ബോഡി വെയിറ്റിൻ്റെ 75% വെയിറ്റുള്ള ബാക്ക് പാക്കാണ് അവരിട്ടിട്ട്. ഇങ്ങനെയൊക്കെയാണ് ബാഗ് ഇട്ടുകൊണ്ട് കഷ്ടം പിള്ളേർ പോകുന്ന കാണുന്നത്. അത് ആക്ച്വലി അവരുടെ ചെറുപ്പത്തിൽ തന്നെ അവരുടെ ഷോൾഡർ പോസ്ചറുകളെ ഇൻകറക്റ്റ് ആക്കിയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഫോൺ യൂസ് ചെയ്യുമ്പോൾ നമുക്കറിയാം, എത്ര നമ്മൾ മനസ്സിൽ ആലോചിച്ചാലും അറിയാതെ കുനിഞ്ഞു വരും, പക്ഷേ കുനിയരുത്, പെട്ടെന്ന് അവേറാവും. ഇടയ്ക്കിടയ്ക്ക് ഈ കാര്യം ആലോചിക്കുക. അപ്പോൾ നിങ്ങൾ ഒരു ബെൻഡാകുന്ന സമയം വരുമ്പോൾ നൂന്നിരിക്കുക. എപ്പോഴും ഈ രീതിയിൽ തന്നെ സ്ട്രെയിറ്റ് ആയിട്ട്, സി ഈ ഭാഗം സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കുക. സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഫോൺ യൂസ് ചെയ്യുക. കൈ ഇങ്ങനെ വെക്കണം, അല്ലെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൈ കഴിക്കുമ്പോഴാണ് നമ്മൾ ഈ കുനിഞ്ഞു വരുന്നത്. കുനിഞ്ഞു വന്ന് ഇതിങ്ങനെ സപ്പോർട്ട് ചെയ്യാനായിട്ടാണ് നമ്മൾ ഈ കുനിയുന്നത്. അതാണ് നമ്മുടെ പോസ്ചറും ഇൻകറക്റ്റ് ആക്കുന്നത്. അതുകൊണ്ട് കുറച്ച് കൈ കഴിച്ചാലും കുഴപ്പമില്ല, കാര്യം നടു കുനിപ്പോകുന്നതിനേക്കാളും നല്ലതല്ലേ കുറച്ച് കൈ കഴിച്ചാൽ ഗെയിം കളിക്കുന്നത്. തേർഡായിട്ട് ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ ലാപ്ടോപ്പ് കമ്പ്യൂട്ടറൊക്കെ യൂസ് ചെയ്യുമ്പോഴാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ എങ്ങനെ ആയാലും കുറച്ച് കുനിഞ്ഞേ ഇരിക്കത്തുള്ളൂ. നോർമലി നമ്മൾ വെറുതെ ഇരുന്നാൽ പോലെ ഇത്തിരി കുനിഞ്ഞേ ഇരിക്കത്തുള്ളൂ. സോ അപ്പോഴെല്ലാം അവെയർ ആയിട്ട് നൂന്നിരിക്കുക.
അത് ഒരുപാട് നിങ്ങൾക്ക് ഗുണം ചെയ്യും. ഷോൾഡർ പോസ്റ്റർ നേരെയാക്കാൻ ഒരുപാട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. പിന്നെ വർക്കൗട്ട് ചെയ്യുന്നവർ ഒരു കാര്യമോട് ശ്രദ്ധിക്കുക, ഒരു കാരണം വെച്ചാലും ഓവറായിട്ട് ഒറ്റ വർക്കൗട്ടിൽ ഒരുപാട് ഫോക്കസ് ചെയ്ത് ഇൻകറക്റ്റ് ആയിട്ട് അത് ചെയ്യരുത്. മെയിനായിട്ട് പുഷപ്സ്, പ്ലാങ്ക്സ് അതൊക്കെ ഇൻകറക്റ്റ് ആയിട്ട് അതിൽ മാത്രം ഫോക്കസ് ചെയ്ത് അത് മാത്രം ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്നവർ, ജിമ്മിലൊക്കെ പോയി വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്നവരും കറക്റ്റായിട്ട് ബെൽറ്റൊക്കെ ചെയ്യുക, ഷോൾഡർ ബെൽറ്റ്സും എല്ലാം യൂസ് ചെയ്ത് പ്രോപ്പറായിട്ട് ചെയ്യുക. അല്ലെങ്കിൽ അത് നിങ്ങളുടെ ഷോൾഡർ പോസ്റ്ററിനെ ബാഡായിട്ട് ബാധിക്കും. അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക, എങ്കിൽ മാത്രമേ ഫർദർ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഓക്കെ, തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.